Hello guys, Assalamu alaikum. Welcome back to my another episode. അപ്പോൾ നമ്മളിത് പാർട്ട് 2 വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആദിത്യ നേച്ചർ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പം നമ്മൾ വയനാട് ചുരത്തി. അപ്പോൾ ഇതാ നമ്മളുടെ ജേണി ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. ഏകദേശം ഇപ്പോൾ ഒരു 1:30 സമയമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ ആദിത്യയിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മൾ വൈത്തിരിയിൽ നിന്ന് തരുവണ്ണ റോഡിൽ കയറി 4 കിലോമീറ്ററാണ് റിസോർട്ടിലേക്ക്. നമുക്ക് വഴി തെറ്റാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം പോകുന്ന വഴിയിലൊക്കെ റിസോർട്ടിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് തന്നെ എത്തും. ഇതാണ് നമ്മളുടെ റിസോർട്ടിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ റിസോർട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാവർക്കും കാണുന്ന രീതിയിൽ തന്നെ റിസോർട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ നേരെ കയറി വന്ന് അവിടുന്ന് സെക്യൂരിറ്റി നമ്മുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് വിടുന്നത്. ഇനി നമുക്ക് റിസോർട്ടിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, നമ്മളെ നെയിമും ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ റിസപ്ഷൻ. റിസോർട്ടിൻ്റെ മുൻപിലായി തന്നെ നമുക്ക് അവിടുന്ന് പോകാവുന്ന ഡെസ്റ്റിനേഷനും കാര്യങ്ങളും അതിൻ്റെ കിലോമീറ്റർ കണക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളവർ തന്ന ഫോമും കാര്യങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ വന്ന പാടെ നമുക്കൊരു വെൽക്കം ഡ്രിങ്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് റിസപ്ഷൻ്റെ വ്യൂ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവരുടെ ആ ഒരു റിസപ്ഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കുറേ സ്പൈസസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് അവരുടെ തന്നെ സ്പൈസസ് ആണെന്നാണ് പറഞ്ഞത്. ഇനി നമ്മളെ റൂമിലേക്ക് പോയി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ റൂമിലേക്ക് പോവുകയാണിപ്പോൾ. എല്ലാ സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അവർ റിസോർട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ഗസ്റ്റ് ഉണ്ട് ഇവിടെ. ഇതിൻ്റെ 2 സൈഡിലായിട്ട് കോട്ടേജുകളാണ്. ആവശ്യാനുസരണം 1 ബെഡ്റൂം കോട്ടേജും ഉണ്ട്, അതുപോലെ 2 ബെഡ്റൂം കോട്ടേജും ഉണ്ട്. ഇവിടെയുള്ള മിക്ക കോട്ടേജുകളും ഒരുപോലെയാണ് കാണാനായിട്ട്.
ഇതാണ് ഇവിടുത്തെ ഗെയിം സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കളിക്കാവുന്നതാണ്. രാവിലെ മുതൽ രാത്രി വരെ അത് അവർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും അല്ലാതെ പോയിട്ടില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ പാക്കേജിൽ കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മോർണിംഗ് ആ വ്യൂ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ വലിയവർക്കും ചെറിയവർക്കൊക്കെ കളിക്കാവുന്ന രീതിയിലാണ് പ്ലേ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചെറിയ കുട്ടികൾക്കും അതുപോലെ വലിയവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കോട്ടേജിലേക്ക് എത്തി. ഇതാണ് നമ്മളുടെ കോട്ടേജ്. നമ്മൾ 2 ബെഡ്റൂമിൻ്റെ കോട്ടേജാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഗസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു TV കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ ഒരു മിററുണ്ട്. അതുപോലെ ബാത്റൂം ഇവിടെയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. പിന്നെ നമുക്ക് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെൽഫും ഉണ്ട്. ഇനി ഈ റിസോർട്ടിൽ ഒരു അടിപൊളി പൂളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോൾ കണ്ടത് തന്നെ ആ പൂളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ നാട്ടിൽ നല്ല ചൂടല്ലേ, അപ്പോൾ ഇവിടെ വന്നിട്ട് ഒന്ന് ഈ ഒരു ക്ലൈമറ്റിനോടൊന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് പൂളിൽ പോകണമെന്ന്. പൂളിൽ പോയപ്പോൾ തന്നെ പിന്നെ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല. അവർ നല്ല ഉഷാറായിട്ട് പൂളിൽ കളിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അധികം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കും ഇവരെ കളിയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒന്ന് ഇറങ്ങണം എന്നൊക്കെ തോന്നി. പിന്നെ ഞങ്ങളും ഇറങ്ങി. അതുവിന് നല്ല ഇൻട്രസ്റ്റായി. അത് പിന്നെ വെള്ളം കാണലും ചാടലും ഒപ്പമായി. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറി. നമ്മളിപ്പോൾ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇവിടെ ആദമിൻ്റെ കൂടെ പ്ലേ ഏരിയയിൽ കുറച്ച് സമയം വന്നിരിക്കാമെന്ന് കരുതി. അതുവിന് ഊഞ്ഞാലയിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളും കൂടെ ഒരുമിച്ച് അവൻ്റെ കൂടെ ഇരുന്ന് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഏകദേശം ഈവനിങ് ഒക്കെ ആയി. നമ്മളൊന്ന് പുറത്ത് പോകാമെന്നുള്ള പ്ലാനൊക്കെ ഇട്ടു. അങ്ങനെ നമ്മളിപ്പോൾ പുറത്ത് പോവാണ്. ഇവിടെ ചെറുതായിട്ട് ഇരുട്ട് വന്ന പാടെ അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. രാത്രി ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മഴ ചെറുതായിട്ടുണ്ടായതുകൊണ്ട് അത് പിന്നെ ക്യാൻസലായി. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോവുകയാണ്. ഇവിടെ നൈറ്റ് നല്ല അടിപൊളി ആംബിയൻസ് ആണ്. എല്ലാവർക്കും നല്ല ഇഷ്ടവും. സോങ്ങും കാര്യങ്ങളും ഡാൻസും ഒക്കെ ഉണ്ട്. എങ്ങനെയാണോ നമുക്ക് എൻജോയ് ചെയ്യേണ്ടത് ആ രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാം. അത്ര അടിപൊളിയാണ് ഇവിടെ. പിന്നെ ലൈറ്റൊക്കെ ഓൺ ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി കാണാനായിട്ട്. ഇത് അവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വഴിയാണ്. അതിൻ്റെ 2 സൈഡിലായിട്ട് ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കാർ പാർക്ക് ചെയ്ത് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടേക്കുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്.
നമ്മളിപ്പോൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുള്ളതാണ്. ഒരുപാട് ഐറ്റംസ് ഫുഡൊക്കെ ഉണ്ട്. പക്ഷേ സത്യം നമ്മൾ പറയണമല്ലോ, അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ വിശന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് 12 മണിയാകുമ്പോഴത്തേന് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ആദ്യം ആ സമയം കുറച്ച് സമയം ഇരുന്ന് കളിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റിസോർട്ടും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ഇവിടെ വരാൻ താല്പര്യമുള്ളവർ ഫാമിലിയായിട്ട് വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.